ദർശനം നിലച്ചു. ഉറക്കം വിട്ട് എഴുന്നേറ്റ് ആൽബൻ ചുറ്റിലും നോക്കി. നൽമുൾമുടി ധരിച്ചെത്തിയ യേശു അതിനകം അപ്രത്യക്ഷനായിരുന്നു. അന്ന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം നിലവറയിലേക്ക് കടന്നിയെന്ന ആൽബൻ അഭയം തേടിയെത്തിയ സന്യാസിയോടായി പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്ന വിചിത്രമായ ഭാവം എന്തെന്ന് കണ്ടെത്താൻ ഇന്നലെ എനിക്കായില്ല. എന്നാൽ ഇന്നെനിക്കത് ഏറെക്കുറെ മനസ്സിലാക്കാനാവും. അതിനാൽ ആർക്കു വേണ്ടിയാണോ അങ്ങ് മരിക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്? ആ ദൈവമായ യേശുവിനെക്കുറിച്ച് എന്നോട് സംസാരിക്കുക. ആൽബന്റെ വാക്കുകൾ കേട്ട സന്യാസി കാലിത്തൊഴുത്തിൽ പിറന്ന് കുരിശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത യേശുവിൻ്റെ ജീവിതകഥ ആൽബന് മുൻപിൽ വിസ്തരിച്ച് പറഞ്ഞു. കഥ കേട്ട ആൽബനെ സംബന്ധിച്ചിടത്തോളം താൻ കഥയിലൂടെ കേട്ടറിഞ്ഞ, ദർശനത്തിലൂടെ അനുഭവിച്ചറിഞ്ഞ യേശുവിൻ്റെ അനുയായിയായി തീരുന്നതിൽ ഇനിയും കാലവിളംബം വരുത്തേണ്ടതിൻ്റെ ആവശ്യമില്ല എന്ന് ഉറച്ച ബോധ്യം ജനിക്കുകയായിരുന്നു. അതിനാൽ സന്യാസിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ആൽബൻ ഒരു ക്രിസ്ത്യാനിയായി തീരുക തന്നെ ചെയ്തു. സന്യാസിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി തീർന്ന ആൽബൻ സർവവും യേശുവിനെ പ്രതി പരിത്യജിച്ച് സുവിശേഷ പ്രഘോഷണത്തിനായി ഇറങ്ങിത്തിരിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. എന്നാൽ നാളതുവരെ ഒരു വിജാതീയനായി ജീവിച്ച വേളയിൽ പോലും വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചുവെന്ന ആൽബനെ സംബന്ധിച്ച് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. സന്യാസിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച ആൽബൻ തൻ്റെ പുതിയ വിശ്വാസം തൻ്റെ ഭൃത്യന്മാരോട് പോലും തുറന്ന് പ്രഖ്യാപിക്കും മുമ്പേ സന്യാസിയെ തിരഞ്ഞ് പടയാളികൾ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തിച്ചേർന്നിരുന്നു. ഭൃത്യരിൽ നിന്ന് വിവരം അറിയാനിടയായ ആൽബൻ നേരെ നിലവറയിലേക്ക് കടന്നു നിന്ന് സന്യാസിയെ കണ്ട് തൻ്റെ വിലയേറിയ പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഭവനത്തിൻ്റെ പിൻവാതിലിലൂടെ രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടു. ആൽബൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സന്യാസി കീറിപ്പറഞ്ഞ തൻ്റെ വസ്ത്രങ്ങൾ ഊരിമാറ്റി ആൽബൻ നൽകിയ വസ്ത്രങ്ങൾ ധരിച്ച് കുതിരമേൽ കയറി പിൻപുറത്തോടെ രക്ഷപ്പെട്ടു. ആൽബനാവട്ടെ, വൃദ്ധനായ സന്യാസിച്ച് ഉപേക്ഷിച്ചു പോയ കീറിപ്പറഞ്ഞ സന്യാസ വസ്ത്രങ്ങൾ അണിഞ്ഞ് പടയാളികൾക്ക് നേരെ നടന്നെടുത്തു. പടയാളികൾ ആൽബനെ കൈയോടെ പിടികൂടി ഗവർണറുടെ അടുക്കലേക്ക് വലിച്ചിഴച്ചു. ഗവർണറുടെ സദസ്സിലെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ കീറിപ്പറഞ്ഞ സന്യാസ വസ്ത്രത്തിനു ആൽബൻ എന്ന പ്രഭുവിനെ തിരിച്ചറിയുക തന്നെ ചെയ്തു. അതേ തുടർന്ന് ക്രിസ്ത്യാനിയായ സന്യാസിയെ തൻ്റെ ഭവനത്തിൽ ഒളിപ്പിച്ചു താമസിപ്പിച്ചതിന് ശിഷ്യായി ചാട്ടവാറുകൊണ്ട് 100 അടി ആൽബന് നൽകാൻ ഗവർണർ കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ കൽപ്പന പുറപ്പെടുവിച്ച ഗവർണറെയും ന്യായാധിപ സംഘത്തിലെ മറ്റംഗങ്ങളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് താനൊരു ക്രിസ്ത്യാനിയാണെന്ന സത്യം ആൽബൻ തുറന്ന് പ്രഖ്യാപിച്ചു. ആൽബന്റെ പ്രഖ്യാപനം ശ്രവിച്ച ഗവർണറെയും മറ്റ് ന്യായാധിപന്മാരെയും സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പരസ്യ പ്രഖ്യാപനം നടത്തിയ ആൽബന് മരണശിക്ഷ വിധിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. എന്തെന്നാൽ ക്രൈസ്തവനെന്ന് സ്വയം പ്രഖ്യാപനം നടത്തുന്ന വ്യക്തി ആരു തന്നെയാണെങ്കിലും വധിക്കപ്പെടണമെന്നതായിരുന്നു റോമിൽ നിന്നുള്ള ചക്രവർത്തിയുടെ വിളംബരം. അത്തരം ഒരു വിളംബരത്തിനെതിരെ പ്രവർത്തിച്ച് ചക്രവർത്തിയുടെ അപ്രീതിക്ക് പാത്രമാകാൻ ഗവർണറോ ന്യായാധിപന്മാരോ തില്ലും ആഗ്രഹിച്ചില്ല. മാത്രമല്ല, ക്രിസ്ത്യാനി എന്ന് സ്വയം പ്രഖ്യാപനം നടത്തി സ്വന്തം സമ്പത്തും സ്ഥാനമാനങ്ങളും ജീവൻ തന്നെയും ബലി കഴിക്കാൻ തുനിഞ്ഞ ഒരു വിഡ്ഢിയെ രക്ഷിക്കേണ്ട ആവശ്യകത തങ്ങൾക്കുണ്ടെന്ന് അവരെല്ലാവർക്കും തോന്നിയുമില്ല. അങ്ങനെ ആൽബനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ അദ്ദേഹത്തിൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിന് കേവലം ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗവർണറാലും ന്യായാധിപ സംഘത്താലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൽബൻ്റെ ശിരസ് ഛേദിക്കപ്പെടുകയായിരുന്നു.